ഓക്കെ, ഇന്നിപ്പോൾ ചിക്കൻ കറിയാണ്. നാടൻ സ്റ്റൈൽ വ്യത്യസ്തമായ ചിക്കൻ കറിയാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ് ചേർക്കേണ്ടത്, എന്തൊക്കെയാണ് എല്ലാ കാര്യങ്ങളൊക്കെയാണ് പറയാൻ പോകുന്നത്. പിന്നെ അടുപ്പത്തൊരു പാൻ വെച്ച് ചൂടാക്കുന്നുണ്ട്. പിന്നെ ഇതുള്ളി കണ്ടിട്ട് പേടിക്കൊന്നും വേണ്ട, ഇതിൽ കുറേ എന്തൊക്കെയാണ് ചേർക്കുന്നത് പറഞ്ഞിട്ട്. ഉള്ളി, നമ്മൾ സാധാരണത്തിന് തക്കാളി, മാഗി സ്റ്റോക്ക്, പിന്നെ ചെറിയ ഉള്ളി അരച്ചത്, ഇത് കുറച്ച് നമ്മളെ നാടൻ മസാല പൊടിച്ചതാണ്. ഇത് മല്ലിച്ചപ്പ്, പുതിന, കറിവേപ്പില, പിന്നെ ഉലുവ, ഒലിവ് ഓയിൽ, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇഞ്ചി ഗാർലിക് പേസ്റ്റ്. ഓക്കെ, ഇതാണ് ഇതിന് വേണ്ടി. പിന്നെ ചിക്കൻ ഇവിടെ കഴുകി വെച്ച് റെഡി ആയിട്ടുണ്ട്. ഓക്കെ, ഇനി അടുത്തത് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസ് ആണ്. ഇതിൽ നമ്മുടെ ഒലിവ് ഓയിൽ ഞാനെന്താണ് യൂസ് ചെയ്യുന്നത്, ഒലിവ് ഓയിൽ, അതുപോലെ തന്നെ എന്താണ് ഒലിവ് ഓയിൽ, പിന്നെ ചെറിയുള്ളി അരച്ച പേസ്റ്റാക്കിയ രൂപത്തിലാക്കിയത്, പിന്നെ ഇതിൽ കറാമ്പൂ, പട്ട, ഏലക്ക, തക്കോലം, ഏലക്ക ഒക്കെ പൊടിച്ച് മിക്സാക്കി വെച്ചതാണ്. ഇതിൻ്റെ ഒരു ചേർത്ത് കഴിഞ്ഞാൽ അതിനൊരു ടേസ്റ്റ് തന്നെ വേറെ തന്നെയായിരിക്കും. അപ്പോൾ പിന്നെ മുളക് പൊടി, ഇത് കാശ്മീർ ചില്ലിയാണ് ഉപയോഗിക്കുന്നത്. ഇതിൽ കൂടുതൽ വരിക നമുക്കിതിലിട്ട് എരിവ് വരിക ഒരു ഇതാണ് വരിക, നമ്മുടെ കുരുമുളകാണ് വരിക. ഓക്കെ, പിന്നെ ഗരം മസാല, ഇത്തിരി ഗരം മസാല. ഓക്കെ, അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് കുറച്ച് ഒലിവ് ഓയിൽ ഒഴിക്കാം. ഓക്കെ, അപ്പോൾ ഒലിവ് ചൂടായി വന്നിട്ടുണ്ട്. ഓക്കെ, കുറച്ച് ഉലുവ. ഓക്കെ ഓക്കെ കുറച്ച് ഉലുവ ഇട്ടതിൽ നല്ല വഴറ്റി കൊടുക്കാം. ഒന്ന് വഴറ്റി ഒന്ന് കൈ വരുമ്പോഴത്തേന്ന് ഒന്ന് ചെറുതായിട്ട് കളർ വ്യത്യാസം വരുമ്പോഴത്തേനും ജസ്റ്റ് മാറ്റിയിട്ട് കുറച്ച് സവാള ആൻഡ് സവാള കുറച്ച് അധികം എടുക്കുന്ന നല്ലതാണ് കേട്ടോ. കുറച്ച് പേസ്റ്റ് രൂപത്തിലാക്കി ഉപയോഗിക്കുന്നത് കറികൾ. ഓക്കെ, സവാള നല്ലതായിട്ട് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ഉപ്പിടുമ്പോൾ ശ്രദ്ധിക്കണം. നമ്മൾ മാഗി സ്റ്റോക്ക് ഇടുന്നതുകൊണ്ട് അതിൽ തന്നെ ഉപ്പ് കുറച്ചധികം ഉണ്ടാവും. അപ്പോൾ പിന്നെ കറി നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഉപ്പ് മാത്രം ഇട്ടാൽ മതി. അപ്പോൾ ജസ്റ്റ് ഇപ്പോൾ ഞാൻ ഇത്തിരി ഉപ്പ് ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. ജസ്റ്റ് ഇത്തിരി ഉപ്പ് ഇതിൽ ആഡ് ചെയ്തു. ആൻഡ് ഓക്കെ, അപ്പോൾ ഇതൊന്ന് അടച്ച് വെക്കണം. അടച്ച് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് പെട്ടെന്ന് ഇത് വാടി. അപ്പോൾ ഓക്കെ, നമ്മുടെ തക്കാളി വഴറ്റി ഏകദേശമൊക്കെ ആയിട്ട്, ഉള്ളി, ഞങ്ങളുടെ ഉള്ളി എന്ന് പറയൽ. ഓക്കെ, ചിലർ സവാള എന്ന് പറയും. ആയിട്ടുണ്ട്, ഉള്ളി ആയിട്ടുണ്ട്. തക്കാളി കൊടുക്കണം. അതിലേക്ക് കുറച്ച് ഫുൾ തക്കാളി അരിഞ്ഞിട്ടായിരുന്നു. അതിൻ്റെ കൊടുത്ത് ഞാൻ സ്റ്റോക്കും ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇത് ചെറിയ ഉള്ളി പേസ്റ്റാണ് കേട്ടോ. ഓക്കെ, ഇതോടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അപ്പോൾ നമ്മുടെ മിക്സിങ് ഇതുപോലെ ആയിരിക്കണം. ഏകദേശം ഇങ്ങനെ കുഴമ്പ് രൂപത്തിലായിരിക്കണം. കാരണം ഉള്ളി ഏതാ, ചെറിയ ഉള്ളി ഏതാ, തക്കാളി ഏതാ എന്ന് തിരിച്ചറിയാം. ഓക്കെ, അപ്പോൾ അത് റെഡി. പിന്നെ അതിലേക്ക് ആഡ് ചെയ്യേണ്ടത് നമ്മുടെ ഗാർലിക് ആൻഡ് ജിഞ്ചർ പേസ്റ്റ്. ഓക്കെ, പിന്നെ ഇനിയാണ് നമ്മളെ പ്രധാന സാധനം ഉള്ളത്. ഓക്കെ, ഇതാണ് സാധനം. ഇത് നമ്മുടെ എന്താണ് പറയുക, നമ്മൾ പറഞ്ഞു നമ്മുടെ മിക്സിങ് എന്താ, ഇതുമായിട്ട് ആഡ് ചെയ്യാം. മിക്സിങ് പൗഡറാണ്. ഓക്കെ, നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്ത് ഓക്കെ മിക്സാക്കിയിട്ടുണ്ട്. ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി വേണം, ഒരു ഇത്തിരി കാശ്മീരി ചില്ലി, കുറച്ച് മല്ലിപ്പൊടി. അപ്പോൾ എല്ലാം മിക്സിംഗ് കഴിഞ്ഞു. ഇനി അടുത്തത് അതിലേക്ക് നമുക്ക് ചേർക്കേണ്ടത് ചിക്കന്, ഒരു ഫുൾ നാരങ്ങൻ്റെ പീസ്, പിന്നെ മല്ലിച്ചപ്പ്, പുതിന, കറിവേപ്പില. അതൊന്ന് വെന്ത് വന്നോട്ടെ.
എന്നിട്ട് ബാക്കിയിൽ മിക്സ് ആകാം. ഓക്കെ ഓക്കെ. ഇതിന് മെയിനിൽ ഇടയ്ക്കിടയ്ക്ക് നമ്മളൊന്ന് ഇളക്കിക്കൊണ്ടിരിക്കണം, ഇല്ലെങ്കിൽ അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. കറക്റ്റ് ശ്രദ്ധിക്കുക, അടി പിടിച്ചു കഴിഞ്ഞാൽ നമ്മൾ എടുത്ത പണിയൊക്കെ വേസ്റ്റായി പോകും. ഓക്കെ, അപ്പോൾ ഇതൊന്ന് അടച്ചു വെക്കാൻ പോകണേ. ഞാൻ അടച്ചു വെക്കുക, ഒന്ന് ശരിക്കൊന്ന് വെന്തോട്ടെ, മസാല ഒന്ന് ശരിക്കൊന്ന് വെന്തോട്ടെ. അപ്പം ഇനി അടുത്ത പരിപാടി എന്നുള്ളത് ഇതിക്കൊരു ലെമൺ. ഓക്കെ, ലൈം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഓക്കെ, അതിൻ്റെ ഇടയിൽ നമ്മൾ നാരങ്ങ മിക്സ് ചെയ്തു. നാരങ്ങ മിക്സിയോടൊപ്പം തന്നെ മല്ലിച്ചപ്പ്, പുതിന, കറിവേപ്പില ഒക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഒന്ന് അടച്ചു വെച്ചിട്ട് ഒന്നും കൂടെ ഒന്ന് ആയിക്കോട്ടെ. അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ എനിക്ക് ഇട്ട് മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി ഒന്ന് നല്ലോണം ഒന്ന് തിളച്ച് വരണം. ഓക്കെ, തിളച്ചൊന്ന് കഴിഞ്ഞാൽ നല്ല നാടൻ വെറൈറ്റി സ്റ്റൈലിലൊരു ചിക്കൻ കറിയാണ്. ഓക്കെ, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കും. ഇതേപോലെ മസാല ഇൻഗ്രീഡിയൻസ് ചേർത്തിട്ട് അടിപൊളി ടേസ്റ്റാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ചിക്കൻ കറി നന്നായിട്ട് തിളച്ച് മറിയുകയാണ്. ഓക്കെ, ഒന്ന് ഇറക്കി നോക്കാം. ഓക്കെ, ഏകദേശമായിട്ടുണ്ട് ചിക്കനിന് അധികം ടൈമൊന്നും വേണ്ടല്ലോ, ഒന്നും കൂടെ ആയിക്കോട്ടെ. ഇതിൽ കുറച്ച് വെള്ളം കൂടുതൽ ഒഴിച്ചിട്ടുണ്ട്, ഞാൻ കറിക്ക് വേണ്ടിയിട്ടാണ്. ഇത് നമ്മൾ ടൈറ്റായിട്ട് ഉണ്ടാക്കാം, അത് അവരവരുടെ ഇഷ്ടത്തിന് വേണമെങ്കിൽ ഉണ്ടാക്കാം. ഓക്കെ, ഇത് ഞാൻ എനിക്ക് കുറച്ച് ഗ്രേവിക്ക് ആവശ്യമുണ്ട്, കാരണം നോമ്പൊക്കെ അല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് ഗ്രേവി ഇതിൽ കൂട്ടിയിട്ടുണ്ട്. പിന്നെ ചിലവർക്ക് ഗ്രേവി ഇല്ലാതെയും നമ്മൾ ആ വരട്ടി ഉള്ളിയൊക്കെ ചെയ്തിട്ട് അതേപോലെ ചിക്കൻ ഇട്ടിട്ട് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടും അങ്ങനെ ചെയ്യാം. അതാണ് ഒന്നുകൂടെ ടേസ്റ്റ്. അങ്ങനെ ഇട്ട് ചെയ്യുമ്പോഴാണ് ഒന്നുകൂടെ ടേസ്റ്റ് വരിക. പക്ഷേ ഇതിലിപ്പോൾ നമുക്കിതിൽ കുറച്ച് കറി വേണ്ടിയിരുന്നു, അതിന് ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടില്ല. ഓക്കെ ഓക്കെ, അപ്പോൾ നമ്മുടെ കറി തുറന്ന് ഓപ്പൺ ആക്കാം. ഓഹോ, നല്ല സ്മെല്ലുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് നമ്മൾ ഒലിവ് ഓയിൽ ഒഴിച്ച് കൊടുക്കുകയാണ് ഞങ്ങളിവിടെ. ഓക്കെ, ഒലിവില്ലെന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണാലും മതി. അപ്പോൾ കറി ഓഫ് ചെയ്യാം. ഓക്കെ, നമ്മുടെ കറി കഴിഞ്ഞു. പിന്നെ മേലുള്ള കുറച്ച് മല്ലിച്ചപ്പ്, കുറച്ച് കറി ലീവ്സ്. ഓക്കെ, ഡൺ. അങ്ങനെ ചിക്കൻ കറി, ഒരു സ്പെഷ്യൽ ചിക്കൻ കറി ആണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്തേക്കണം. അതിൻ്റെ ഒരു തുറക്കുമ്പോഴത്തിൻ്റെ സ്മെല്ലുണ്ടല്ലോ, ഭയങ്കര ഒരു എനർജറ്റിക്കാണ് സ്മെൽ. ഓക്കെ, അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഗുഡ് ബൈ.